വിശ്വപ്രസിദ്ധമായ ഒരു ഇംഗ്ലീഷ് ഗാനമുണ്ട്. The night is gone and the dawn is come. ഡല്ല എന്ന് പറയുന്ന ഒരു യൗവനക്കാരനാണ് ഈ പാട്ടിൻ്റെ വരികൾ എഴുതിയത്. വിവാഹത്തിൻ്റെ ആ ദിവസം അവർ രണ്ടുപേരും കൂടെ ഒരു സ്റ്റേജിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ പെൺകുട്ടി കാല് സ്ലിപ്പായി താഴെ വീണു. അന്ന് കോമയിൽ പോയി ആ കുട്ടി 10 വർഷം ഒരിക്കൽ പോലും സംസാരിക്കുകയോ ഒരു വാക്ക് സംസാരിപ്പാൻ കഴിയാതെ ഒരു ബെഡിൽ കംപ്ലീറ്റ് കിടപ്പായിരുന്നു. 10 വർഷം ആ കുട്ടിയെ നോക്കിയപ്പോൾ ആ ലോക്കൽ സഭയിലെ ശുശ്രൂഷകൻ ചോദിച്ചു, യു നെവർ എക്സ്പീരിയൻസ് ദ റെസ്പോൺസിബിലിറ്റി ഓഫ് ദ വൈഫ് ഫ്രം ദിസ് വുമൺ, ദെൻ വൈ യു ആർ ലവിങ്? 10 വർഷം ഒരിക്കൽ പോലും നിന്നെ പേര് വിളിക്കുകയോ നിനക്കൊരു ഗ്ലാസ് വെള്ളം തരികയോ സ്നേഹിക്കുകയോ ഒരു ഭാര്യയുടെ ഒരു റെസ്പോൺസിബിലിറ്റിയും ചെയ്യാത്ത ഇവളെ 10 വർഷം നീ എങ്ങനെ ശുശ്രൂഷിക്കുന്നു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആയിരക്കണക്കിന് വിശുദ്ധന്മാരുടെയും ദൂതന്മാരുടെയും പിതാവ് പുത്ര പരിശുദ്ധാത്മാവിൻ്റെയും സന്നിധിയിലാണ് ഞാൻ ഇവളോട് ഉടമ്പടി ചെയ്തത്. അതുകൊണ്ട് ഇവൾ കിടപ്പിലായാലും ഇവളുടെ ആത്മാവുമായിട്ട് എനിക്ക് ബന്ധം. ഐ കനോട്ട് ചേഞ്ച് മൈ വേർഡ്. ആ സമയത്ത് അവൻ എഴുതിയ പാട്ടാണ് The night has gone, the dawn is coming. രാത്രി കഴിവാറായി, പ്രഭാതം ഇങ്ങടുത്തെത്തി. ആ രാത്രി ആ പെൺകുട്ടി ലോകത്തോട് യാത്ര പറഞ്ഞുവെങ്കിൽ തന്നെയും ഹൃദയത്തിൻ്റെ ആഴത്തിലേറ്റ സ്നേഹമാണ്, അംഗീകാരമാണ് വിവാഹം എന്ന് പറയുന്നത്.